ഭഗവതി ഭദ്രകാളി ദേവി ആദിപരാശക്തി കൈതൊഴുന്നു. എന്റെ അനിയത്തിവനെ ജിങ്ങാധിപതി പോലെ എനക്കും എന്റെ ജിങ്ങാധിപതി പോലെ കാലം നേരം ലോകം ഇതേ കാണുന്നത് പ്രകാരം ആ കാലത്തെ ഉണ്ടാക്കി കൊടുത്തല്ലേ കണ്ണ അതേ പ്രകാരം ഒരുമാല് ഓമഞ്ചൂര് മെച്ചമ്പാടി പസോട്ട് പയ്യകൾ 4 ഊര് 4 ഓർണം നാട്ടുപ്രജകളെ കാണുന്ന മനുഷ്യകളെ പല്ല വെച്ച് കാത്തിരക്ഷമാതാവ് നാട്ടോക്കാരൻ കന്യാസിൻ ഇതിലാവട്ടാണ് ഞങ്ങൾ കൊണ്ട് ഒരു തക്കാരം കൊണ്ട് പിടിക്കുന്ന കാലം നേരം കാരണം മനുഷ്യങ്ങളും തറവാടിക്കാർക്കും ഞങ്ങളെ ബാക്കില പോക്കില നിത്ത കർമ്മത്തില എന്തെല്ലാം ആരക്കുറവുണ്ട് ഭയമുണ്ട് ഭയപ്പാട് വേണ്ട ഞങ്ങൾ 4 കാര്യക്കാർ ആ ലോകനാഥ വിശ്വാസം നടന്നുകൊണ്ട് നിങ്ങൾ പോകുന്നിടത്തിനും വരുന്നിടത്തിനും ഐശ്വര്യത്തിനും അഭിമാനത്തിനും കുറവെടുത്താണ് ഏത് പ്രകാരം വിശ്വാസം നിങ്ങൾ മൂലം ബന്ധിച്ചപ്പോഴും കണ്ണ ഭയപ്പാട് വേണ്ട ഇന്ന് തറവാടിക്കാർ ഭയം ഉണ്ടാവും ഇന്ന് ലോകത്തേക്ക് വന്നമാർ ഏത് പ്രകാരങ്ങൾ കാത്തികൃഷ്ണൻ ഭയമുണ്ടല്ലേ ഭയപ്പാട് വേണ്ട ഇന്നോളും വിശ്വസിച്ചോളും മാതാ തട്ടിക്കളഞ്ഞ മാതാവല്ലല്ലേ ഏത് വേലുകാലത്തേക്ക് നിങ്ങൾ പോകുന്നിടത്തിനും വരുന്നിടത്തിനും ഐശ്വര്യത്തിനും അഭിമാനത്തിനും
നാളത്തെ ഒരു തക്കാരത്തിന് 66 കോടി 36 പുഷ്പങ്ങൾ വെച്ചിട്ട് 16 കോടി 8 ദിക്ക് പീഠം അശ്വഗിരി കഴിഞ്ഞിട്ട് നാളെ കൈയിട്ട് കാലം നേരത്തുണ്ട്. ഇന്ന് ഒരു തക്കാരം കൊണ്ട് പിടിച്ച കാലം നേരത്ത് നാട്ടുപണികളൊക്കെ ഉണ്ടാവും. ഇന്ന് അജിർണുണ്ടാ ജീർണുണ്ടാ കാലം നേരത്ത് ഇന്ന് ഒരു ദിവസക്കാരുടെ മാതാവ് എന്തെല്ലാം ഏറെക്കുറവ് വേണ്ടല്ലേ അല്ലേ? കാരണം അല്ലേ ഭരണക്കാർക്ക് വേണ്ടാവല്ലേ? ഭയപ്പാട് വേണ്ട. ഇന്ന് നിങ്ങൾ അഭിവൃദ്ധിയായ കാലം നേരത്ത് സ്ഥലവകാശം കുറച്ച് നിങ്ങൾ 4 ഊരെ 4 വർണ്ണം ഒത്തൊരുമിച്ച് തീരുമാനിച്ച ഇന്ന് ഒത്തൊരുമിച്ച തീരുമാനത്തിൽ ഞങ്ങൾ അല്ലും ചൊല്ലി നിർത്തിയിട്ടല്ലേ എന്ന് വന്ന് എള്ളിന്റെ ഏത് ഭാഗത്തിന് കുറവ് വരുത്താൻ ഇന്നോട് നിർത്തിക്കണ്ട് മാതാവ്. നിങ്ങൾ 4 ഊരെ 4 വർണ്ണം ഏത് പ്രകാരം തീരുമാനിച്ച ആ തീരുമാനം ഇന്നോടുള്ള മാതാവല്ലേ കണ്ണ? ഭയപ്പാട് വേണ്ട. ഇന്ന് 66 രൂപയ്ക്ക് കാലം നേരത്ത് എല്ലാ നാട്ടുപരങ്ങളും ബാലങ്ങളും ഒത്തൊരുമിച്ച് നടത്തുന്നത് നിങ്ങൾ ഏതാണ് ചാക്കിന് നിങ്ങളെ ഹൃദയത്തിലുണ്ട്. ആ ചാക്കിന്റെ ഞങ്ങൾ മുമ്പാകെ തന്നെ അത് പ്രകാരം പോന്നിടത്തും വെന്നിടത്തിനും അഭിമാനം കുറവെടുത്താൽ ഞങ്ങൾ 4 കാരക്കാര് അക്കാരക്കർ അല്ലേ പെണ്ണ? ഇന്ന് അക്കാരക്കർ നോക്കൽ ആ കാലത്ത് അത് മറിഞ്ഞു നിന്നു. ഇന്ന് നിങ്ങളെ ആ ബന്ധരാശി കണ്ട പ്രകാരം ഇന്ന് തെളിഞ്ഞു കണ്ട് അതേ പ്രകാരം ചാക്കിന്റെ കാലം നേരം അക്കാരക്കർ നൂറൊക്കെ ഭയം ഉണ്ടാവും. ഭയപ്പാട് വേണ്ട. അത് എത്ര ഭയം ഉണ്ടാവും കുറവെടുത്താണ് എല്ലാവരും ഒത്തൊരു ഇന്നത്തെ ആ തക്കാലത്തിന് സ്വാമിയോട് നിർത്തൽ ഏത് പ്രകാരം കൈമറത്ത് അതേ പ്രകാരം കടത്തപാടിച്ച് ഇന്നത്തെ സ്വാമിയോട് നിർത്തിയത് പ്രകാരം ഞങ്ങൾ 4 കാര്യക്കാർ ആനപ്പം പഞ്ചവാദം എല്ലാവരും ഒത്തൊരുമ നടത്തും.